നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. ഭംഗ്യമാവനെ സാറമ്മവനെ ഡൽഹി കൊണ്ടോട്ടെ, പ്രധാനമന്ത്രിയാക്കി കൊണ്ടുവന്നിരിക്കുക. ശരിക്കും പ്രധാനമന്ത്രിയായോ? അഭിനഹി ഇപ്പൊ അഭിനയിക്കുന്നു. അമ്മേ അമ്മേ, ദേ സാറമ്മയും ഭംഗ്യാവനും വന്നിരിക്കുന്നു. ഞാനമ്മവനും തുറത്ത് എന്റെ കയ്യില് ചാണകം ഉണ്ടാവില്ല. ക്ലീനാ, ഇവിടെ റോസ് പൂണ്ട്. ശരിക്കും നെഹ്റുവായില്ലേ? അതെ, യാത്രയൊക്കെ സുഖമായിരുന്നു. കയ്യിൽ നിന്ന് ഒന്ന് കിട്ടിക്ക. കൺഗ്രാജുലേഷൻസ്. യാത്ര സുഖമായിരുന്നോ? കൺഗ്രാജുലേഷൻസ്. അല്ല, എന്റെ ഒരു സന്തോഷത്തിന് ഇരിക്കട്ടെ. അമ്മായി കൺഗ്രാജുലേഷൻസ്. എന്തിനാ? അതൊക്കെ ഉണ്ട്. ഡൽഹി പോയി വന്നതല്ലേ? വീട്ടിലുള്ളവരൊക്കെ എവിടെ പോയി? വരുന്നുണ്ട്, അതിന് വരുന്നുണ്ട്. അച്ഛൻ വരുന്നുണ്ട്. സ്കൂളിലും പോയില്ല, ഇന്ത്യ പഠിക്കില്ല, എന്നിട്ട് വേണ്ട കാണാന്ന് പറയുന്നത്. അമ്മോന അത്തേക്ക് വരുന്നില്ലേ? ചുരിദാറാണോ ഇത്? ഡൽഹി നിന്നല്ലേ ഞങ്ങള് വരണേ. അവിടെ സ്ഥിരം ഞാൻ ഉപയോഗിച്ചിരുന്ന ഭക്ഷണതാ. എന്നിട്ട് ഈ ഡ്രസ്സിലെങ്കിൽ പോന്നാ? അല്ലല്ല, അത് വേറൊരു ജോഡി ഉണ്ട്, ഇത് വേറെ. എന്നിട്ട് കുളുമണാലിലും താജ്മഹൽ കാണാനും ഒക്കെ പോയപ്പോഴേ ഈ വേഷം അല്ലായിരുന്നല്ലോ? അയ്യ, അത് കുട്ടിയെ ഈ ഔദ്യോഗിക മീറ്റിംഗ് കഴിഞ്ഞിട്ട് അതിൽ കിട്ടുന്ന ഇടവേളയിൽ ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങും. അപ്പൊ ആ വേഷം തൊടില്ല. എടാ, ഹണിമൂണിന് പോയതാണെങ്കിൽ ചേച്ചിയോട് പറഞ്ഞിട്ട് പോവായിരുന്നില്ലേ? ചേച്ചി എന്തെങ്കിലും തടസ്സം പറയോ? അയ്യോ, അങ്ങനെയല്ല നാത്തൂനെ. അയ്യോ, സീതാലക്ഷ്മി അമ്മേ, തിരുത്തൊന്നും വേണ്ട, നാത്തൂനെ എന്ന് വിളിച്ചാ മതി. എന്താ നാത്തൂൻ പറയാൻ വന്നത്? അല്ല, പങ്കുവിന് ആഗ്രഹം പറഞ്ഞോണ്ട് ഈ സ്ഥലങ്ങളിലൊക്കെ പോയെന്നേ ഉള്ളു. നല്ല കാര്യം, അങ്ങനെ ആഗ്രഹമുള്ള സ്ഥലങ്ങളെല്ലാം പോയി കാണണം. എന്റെ മുത്ത്. കുളുമണാലിയിലൊക്കെ ജൂൺ മാസത്തിൽ പോണ നല്ല സീസൺ ആണ് സാറാമ്മ പറഞ്ഞത്. അതിനെന്താ ജൂൺ മാസത്തിൽ ഒന്നും കൂടി പോണം? സാറമ്മക്ക് യാത്ര ചെയ്തിട്ട് ക്ഷീണമല്ലോ ഉണ്ടോ? ഇല്ല, വരുന്ന വഴിക്ക് കരിക്ക് കുടിച്ചായിരുന്നു. നീ കുടിക്ക, കുടിക്കാണ്ടിരിക്കും. എന്തേലും ചെയ്യും, അതിന് എനിക്കെന്ത് വേണം? സാറാമ്മ കുടിക്കണം. അവിടെ ഭയങ്കര തണുപ്പ് തുടങ്ങി കളിയപ്പോ. പണ്ട് ഞാൻ അവിടെ നാടകം കളിക്കാൻ വന്നിട്ടുണ്ട്, ഈ മലയാളി അസോസിയേഷന്റെ. പണ്ടത്തെ ഡൽഹി ഒന്നും അല്ല അളിയപ്പോഴത്തെ ഡൽഹി, മൊത്തം മാറി. അപ്പൊ ഡൽഹി മാറിയോ? ഇപ്പൊ കല്ലമ്പലത്തോട്ട് മാറ്റി. എല്ലാം കണ്ടതുപോലെ ചോദിക്കുന്നത്. അല്ല പങ്കേമ്മ, പാർലമെന്റ് മന്ദിരത്തിന്റെ ഉള്ളിലൊക്കെ കേറിയോ? നമ്മളൊക്കെ ക്ഷണിച്ചിട്ട് പോവാൻ പറ്റിയില്ല. അതെ, വിശേഷമൊക്കെ പിന്നെ പറയാം. ഇവര് യാത്ര ചെയ്ത് വന്നതല്ലേ, നല്ല ക്ഷീണം ഉണ്ടാവും. ഞങ്ങൾക്കങ്ങനെ ക്ഷീണം ഒന്നുമില്ല ചേച്ചി. നിനക്ക് ക്ഷീണം ഉണ്ടാവില്ലേ? സാറാമ്മയ്ക്ക് ക്ഷീണം ഉണ്ടാവും. വാ മോളെ, അകത്ത് കയറി ഇരിക്കാം. വാ വാ വാ, പതുക്കെ നടക്കണേ. എന്തിനു പതുക്കെ? അതെ, ഇപ്പൊ ജ്യൂസ് എന്തെങ്കിലും വേണോ? എനിക്കൊന്നും വേണ്ട. ഇതിൽ കൂടെ വാ, അങ്ങനെ കവച്ചൊന്നും ഒക്കെ ഉണ്ട്, അങ്ങോട്ട് വാ. കാലില് നീരുണ്ടോ? ഇല്ല. പുണ്ണേ, ചേച്ചി എവിടെയെങ്കിലും തലയടിച്ച് വീണ? എന്നെയും സാറാമ്മേനും മനസ്സിലായില്ലേ? ഓ, മനസ്സിലായി. ശരിക്കും പിന്നെ എന്തമ്മവാ? ഓ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അമ്മവാ, നേരെ ബാഗ് ഗാഡി. ആ, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.